നമുക്ക് തലശ്ശേരി എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് തലശ്ശേരി ബിരിയാണി. എത്രത്തോളം ഫുഡിയാണ്? ഫുഡി ഇഷ്ടമാണ്, അത്രത്തോളം ഫുഡിയാണ്. സാധാരണ എല്ലാവരെയും പോലെ തന്നെ ബിരിയാണി ഇഷ്ടമാണ്. ആക്ച്വലി ഭയങ്കര ബിരിയാണി പ്രേമിയാണ്. ഈ തലശ്ശേരി ബിരിയാണി തലശ്ശേരിയിൽ മാത്രമേ അത്രയും ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ? അതോ ഇപ്പം ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഞാൻ നമ്മളിപ്പോൾ കൊച്ചിയിൽ വന്നാലും തലശ്ശേരി ബിരിയാണിയാണ് ആ തലശ്ശേരി ബിരിയാണി. ഞാൻ എൻ്റെ കാര്യം തലശ്ശേരി ബിരിയാണി കൊച്ചിയിലും അവിടെ അങ്ങനെ തലശ്ശേരി ബിരിയാണി ഇല്ല, സത്യം പറഞ്ഞു. ഞാൻ പലയിടത്തും ഈ തലശ്ശേരി ആ ഒരു ടൈറ്റിൽ ഉണ്ടല്ലോ തലശ്ശേരി ബിരിയാണി, ടൈറ്റില് സെല്ല് ചെയ്യാൻ നോക്കുന്നുണ്ടാവും. പക്ഷേ അത് ലഭിക്കുന്നുണ്ടോ എന്നാണ് ഞാൻ എനിക്ക് തോന്നിയില്ല. മാത്രം എനിക്ക് ഇപ്പൊ തലശ്ശേരിയിൽ പോലും അത് അവൈലബിൾ ആണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും എനിക്ക് അങ്ങനെ, കാരണം ഞാൻ മുമ്പ് കഴിച്ചൊരു കുട്ടിക്കാലത്ത് കഴിച്ചൊരു തലശ്ശേരി ബിരിയാണി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് ഇപ്പൊ ഒരു വെള്ളം ചേർന്ന അതില്? അതെനിക്ക് അറിയില്ല, അത് എന്തോ അതങ്ങനെ മാഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അതിപ്പോഴും ചില കല്യാണത്തിന് പോയാൽ കിട്ടുന്നുണ്ട്. അപ്പൊ അവിടുത്തെ ഷെഫിനോട് ചോദിച്ചാൽ അങ്ങനെ പുള്ളി ഒരു കട തുടങ്ങി ചിലപ്പോ വിജയിക്കും. തലശ്ശേരിയിലായിരുന്നു കുട്ടിക്കാലം എന്ന് പറയുന്നത്. എത്രത്തോളം ഇത്തരം ഒരു ഒരു നമുക്ക് കിട്ടുന്ന ഒരു നാട്ടിൻപുറത്തെ സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ് എന്ന് വെച്ചാൽ, നമ്മൾ പാടുമെങ്കിൽ നമ്മൾ നമ്മുടെ വായനശാല ചെറിയ കുഞ്ഞു കുഞ്ഞു ഫെസ്റ്റിവൽ, ഈ ആഘോഷം, ഓണപ്പാട്ട്, ഓണക്കാലം, ഇങ്ങനെ നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ കുട്ടിക്കാലത്ത് ആ സ്റ്റേജ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? കുട്ടിക്കാലത്ത് ഇപ്പം പപ്പ എന്നെ ഈ പറഞ്ഞ എല്ലാ പ്രോഗ്രാമിനും എല്ലാത്തിനും കൊണ്ടുപോകും. ഞാൻ എന്താ എങ്ങനെയാണെന്നൊന്നും ഞാൻ ചോദിക്കാറൊന്നുമില്ല. ഞാനിപ്പോ പപ്പ പറയുമ്പോ എവിടെ ഒരു ഷോ ഉണ്ട് നീ പ്ലേ ചെയ്യണം, ഞാൻ ഓക്കെ പ്ലേ ചെയ്യാം, അത്രേ ഉള്ളു. അപ്പൊ അങ്ങനെ ഞാൻ കുറെ സ്റ്റേജ് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ എനിക്കൊന്നും, ഞാൻ പ്ലസ് ടു ഒക്കെ ആയപ്പോൾ ഞാൻ ഇത്തിരി ഇല്ല, ഞാൻ പ്ലേ ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങി. കുറച്ച് സെലക്റ്റീവ് ആകാൻ തുടങ്ങി, എന്താണ് പ്ലേ, ഇത്തിരി ബോധം വരുമ്പം. പക്ഷേ ചെറുപ്പത്തിലൊക്കെ ഈ പറഞ്ഞ ഫ്ലവേഴ്സ് ഷോ അങ്ങനത്തെ കുറെ നാട്ടിലെ ഇവന്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ ക്ലബ്, IMA ക്ലബ്, അങ്ങനത്തെ അങ്ങനെ കുറെ ചെറുപ്പം. അങ്ങനെ എൻ്റെ പ്രാക്ടീസ് ഒക്കെ അതായിരുന്നു തോന്നുന്നു, അതായത് ഞാൻ സ്റ്റേജിൽ പെർഫോം ചെയ്ത് അതൊക്കെ ഇത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും പല കാര്യത്തിനും. അറിയില്ല, ഈ ഫോർത്ത്, അതായത് ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഇത്തരത്തിലൊരു ഒരു കാര്യം ടേക്കപ്പ് ചെയ്യാൻ എങ്ങനെയാണ് അങ്ങനെ ഒരു ധൈര്യം വന്നത്? ഇത് ആദ്യം നമ്മൾ ഇതിനൊരു നമ്മൾ ഓക്കെ ഞാൻ ചെയ്യാം എന്ന് പറയുന്ന ആ ഒരു ധൈര്യം, നമ്മളൊരു ഒരു കോളേജിലൊന്നുമല്ല, നാലാം ക്ലാസ്സിലാണ്. നാലാം ക്ലാസ്സിൽ എനിക്ക് യു ആർ അറ്റ് യുവർ ഏജ് ഓഫ് 10. ധൈര്യം എന്താന്ന് അറിയില്ല, കോൺഫിഡൻസ് എന്തോ എന്തൊരു കോൺഫിഡൻസ് ഉണ്ടായിണ്ടാവും. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ അവരുടെ അടുത്ത് ചോദിക്കില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു, കീബോർഡിസ്റ്റ് വരാത്ത ടൈമിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ പ്ലേ ചെയ്തോട്ടെ എന്ന് ഞാൻ ചോദിച്ചു. കാരണം എനിക്ക് ആഗ്രഹമുണ്ട്, കാരണം എനിക്ക് അവർ പ്ലേ ചെയ്യുന്ന സോങ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട്. ഫുൾ പഴയ റോക്ക് സോങ്സ് ഒക്കെയാണ്, 80s അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് പ്ലേ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇവരെ ഈ എല്ലാ പ്രാക്ടീസിനും എനിക്ക് ഇങ്ങനെ അവരെ പ്രാക്ടീസ് കാണാൻ പോകും. അപ്പം എനിക്കത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ്. ഇവർ ഇന്ന് 5 മണിക്ക് പ്രാക്ടീസ് ചെയ്യുന്ന പറയുമ്പോൾ ഞാൻ ചുമ്മാ വീട്ടിലോട്ട് പോയി ഇങ്ങനെ ഇവരെ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിരിക്കും. അപ്പം എൻ്റെ മനസ്സിൽ ചിലപ്പോൾ ഓ ശരി, ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്ന എനിക്ക് അങ്ങനെ അങ്ങനെ തോന്നിയില്ല എനിക്ക് പ്ലേ ചെയ്യണമായിരുന്നു എന്നോ എന്തോ. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അത് പ്ലേ ചെയ്യേണ്ടി വന്നു. അവരെങ്ങനെ അതിനെ എടുത്തു? അവര് വളരെ പോസിറ്റീവ് ആയിട്ട്, അതാണ് ആ ധൈര്യത്തിനെയാണ് ഞാൻ നമുക്കെന്നെ. എനിക്ക് ഫിറോസ് ഖാൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ചെറുപ്പത്തിലുള്ള എന്നെ ഈ ഇങ്ങനെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പുള്ളി ഗിറ്റാറിസ്റ്റ് ആണ്. അപ്പം പുള്ളി എന്നെ ഇപ്പം എൻ്റെ ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് നിൽക്കുമ്പോൾ പുള്ളി എന്നെ വന്നിട്ട് ബൈക്കിൽ പിക്ക് ചെയ്ത് പ്രാക്ടീസിന് അങ്ങോട്ട് കൊണ്ടുപോകും. എനിക്ക് അവിടെ പോയിട്ട് പുള്ളി എന്നെ കൊണ്ട് രണ്ട് കൈ കൊണ്ടൊരു ഇത് സ്വീറ്റ് ചൈൽഡ് ഓഫ് മൈ എന്ന് പറഞ്ഞൊരു സോങ് ഉണ്ട് പഴയ ഗൺസ് ആൻഡ് റോസസിൻ്റെ, അതിൻ്റെ ഒരു ഗിറ്റാർ ലീഡ് പുള്ളി എന്നെ. അപ്പം സാധാരണ എല്ലാവരും രണ്ട് കൈ വെച്ചിട്ടാണ് അത് വായിക്കുന്നത്. അപ്പം പുള്ളി എന്നെ കൊണ്ട്, എൻ്റെ കൈ ചെറുതല്ലേ ആ ടൈമിൽ, അപ്പം പുള്ളി എന്നെ കൊണ്ട് ഒരു കൈ കൊണ്ട് എങ്ങനെ വായിച്ച് പ്രാക്ടീസ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ഒരു കയ്യിൽ കൊണ്ട് അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പിന്നെ പുള്ളി എന്നെ അങ്ങനെ കുറേ സപ്പോർട്ട് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ ഒരു റോക്ക് ബാൻഡ് പിന്നെ മെറ്റൽ ബാൻഡിലോട്ട് പോകുന്നു. അതൊക്കെയാണ് ചെറുപ്പത്തിലുള്ള കുറെ ആൾക്കാർ അങ്ങനെ ഉണ്ടായിരുന്നു ലൈഫിൽ, അങ്ങനെ ഇൻസ്പയർ ചെയ്യുന്ന ചെറിയ ചെറിയ റോൾസേ ഉണ്ടോ അവർക്ക്, പക്ഷേ അത് ഭയങ്കര ഡീപ്പാണ്. പ്രത്യേകിച്ചും ഇതേപോലെ നാട്ടുംപുറങ്ങളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, തലശ്ശേരിയിലൊന്നും ഒരിക്കലും അങ്ങനെ റോക്ക് മ്യൂസിക് കേൾക്കുന്ന കൾച്ചർ അതില്ല, വളരെ കുറവാണ്. പക്ഷേ ഇങ്ങനെ ഒരു ടീം ഉണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അത് കൊള്ളാം, അതിന്റെ റോക്ക് കറുത്ത ടീഷർട്ടൊക്കെ ഇട്ടിട്ട് നടക്കുന്ന റോക്ക് മ്യൂസിഷ്യൻസ്.